ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ക്യാരറ്റ് ഉപയോഗിച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി മിക്സറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് മിക്സർ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ മിക്സർ തയ്യാറാക്കാനായിട്ട് കുറച്ച് ക്യാരറ്റ് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി നല്ലപോലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ റെസിപ്പി നമ്മൾ ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതുപോലത്തെ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു 3 ക്യാരറ്റ് ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സർ നമുക്ക് നല്ല ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് കോൺഫ്ലോർ പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട, കാരണം നമ്മുടെ ക്യാരറ്റ് കുഴഞ്ഞതുപോലെ നമുക്ക് തോന്നും. ഇനി കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്യാരറ്റൊക്കെ ഒട്ടിപ്പിടിച്ച രീതിയിലല്ല നമുക്കിത് കിട്ടേണ്ടത്, വേറിട്ട രീതിയിലാണ് കിട്ടേണ്ടത്. ഇതുപോലെ ഇരിക്കണം, ഉതിർന്ന് ചാടണം. നമ്മളിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഉതിർന്ന് ചാടുന്ന രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാനിൽ എണ്ണ ചൂടാക്കിയതിന് ശേഷം നമുക്ക് മിക്സറിൻ്റെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഉതിർത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നിലക്കടലയാണ്. ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. ഇനി നിലക്കടല കയ്യിലില്ലെങ്കിൽ നമ്മുടെ കിറ്റിലെ ചെറുപയർ ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് വെള്ളം തുടച്ച് കളഞ്ഞിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരിയാൽ മതിയാവും. അപ്പോഴും നല്ല രുചി തന്നെ നമ്മുടെ മിക്സറിന് കിട്ടും. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കുക, പെട്ടെന്ന് തന്നെ അധികമായി പോവും. ഇനി ഒരു ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വറുത്ത് കോരി വെച്ച നിലക്കടലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്രിസ്പായിട്ടുള്ള നല്ലൊരു മിക്സർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മിക്സ്ചറാണ് ഇത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നല്ല നല്ല റെസിപ്പികൾക്കായി പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നല്ലൊരു റെസിപ്പിയുമായി വരാം. താങ്ക് യു.